ഹായ്. അപ്പൊ കൊഞ്ചാട്ടോ കിട്ടിയത്, ചെറിയ കൊഞ്ചാട്ടോ. അപ്പൊ അത് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെതായ ഒരു രീതിയിലാട്ടോ പിന്നെ കൊഞ്ച് ഫ്രൈ ആക്കുന്നത്. ചട്ടി വെച്ചതിന് ശേഷം അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഈ കൊഞ്ച് ക്ലീൻ ആക്കിയതിന് ശേഷം അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി വെക്കും. അപ്പൊ ആ ഒരു മിക്സ് ഈ നെയ്യ് ചൂടായതിനു ശേഷം അതിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. അപ്പൊ നല്ലതുപോലെ അതിന് വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി വരുമ്പോൾ അതിലോട്ട് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം വെള്ളവും വറ്റി ആ ഒരു നെയ്യൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളെ കൊഞ്ച് ഫ്രൈ അവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ആ കൊഞ്ച് ഫ്രൈ ഒക്കെ കണ്ടതിന് ശേഷം പഴങ്കഞ്ഞി ആക്കി കുടിക്കാനൊരു കൊതി. അപ്പോൾ തലേന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതാട്ടോ ഇത്. അപ്പോൾ അത് കുറച്ചെടുത്ത് അത് കഴിക്കാനുള്ള ഒരു കൊതി കൊണ്ട് ആക്കുന്നതാട്ടോ ഇത്. അപ്പോൾ അത് കുറച്ചെടുത്ത് കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാട്ടോ പഴങ്കഞ്ഞി റെഡിയാക്കിയ. തൈരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ച് ഒന്ന് പഴങ്കഞ്ഞി റെഡിയാക്കിയതാട്ടോ. അപ്പോൾ കുറച്ച് അച്ചാർ ഇട്ട് കൊടുക്കാം, മാങ്ങ അച്ചാർ കേട്ടോ. അതുപോലെ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൈരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും. തൈരില്ല, അപ്പോൾ സവാള ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിലോട്ട് ഫ്രൈ ആക്കി വെച്ച ഗ്രേവി പോലെയാണ് കേട്ടോ, കുറച്ച് ഗ്രേവി ആക്കിയിട്ടാട്ടോ കൊഞ്ച് ഫ്രൈ ആക്കിയത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കുരുമുളകെല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ വിചാരിച്ചു. ഒന്ന് എന്താ പറയാ, പഴങ്കഞ്ഞി കഴിക്കണമെന്നുള്ളൊരു കൊതി കൊണ്ട് ആക്കിയതാട്ടോ. ഒരു അച്ചാറും അതുപോലെ കൊഞ്ചും ഒരു സവാളൻ്റെയും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ.